എല്ലാവർക്കും നമസ്കാരം. കോസ്റ്റൽ ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഉണ്ണിയാർ എഴുതിയ പ്രതി പൂവൻ കോഴി എന്ന പുസ്തകത്തെ കുറിച്ചാണ്. ഒരു ഗ്രാമത്തിലെ നാടോടി കഥയിലൂടെയാണ് ഈ ഒരു നോവൽ കടന്നു പോകുന്നത്. കൊച്ചുകുട്ടൻ എന്നൊരു വ്യക്തിയാണ് ഇതിനകത്ത് പ്രധാന കഥാപാത്രം. കൊച്ചുകുട്ടൻ എന്നത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു യുവാവാണ്. സോ ഈ ഒരു യുവാവിന്റെ പോയിന്റ് ഓഫ് വ്യൂയിലൂടെയാണ് ഈ ഒരു കഥ മുഴുവനും കടന്നു പോകുന്നത്. ഒരിക്കല് വീട്ടിലിരുന്ന കൊച്ചുകുട്ടനോട് അവിടുത്തെ നാട്ടുകാർ വന്നിട്ട് പറയാണ് അവരുടെ നാട്ടുകാരിയായിട്ടുള്ള നാണിത്തള്ളയെ തിരക്കി പോലീസുകാർ പോകുന്നത്. അപ്പോ ഈ കൊച്ചുകുട്ടൻ ചിന്തിക്കുകയാണ്, 90 വയസ്സായി ഈ നാണിത്തള്ളയെ തിരക്കി എന്തിനായിരിക്കും പോലീസുകാർ പോകുന്നത്? അതുമാത്രമല്ല, അവർ ഒറ്റയ്ക്കാണ് താമസം, എന്തിനായിരിക്കും പോലീസുകാർ ഇവരെ തിരക്കി പോകുന്നതെന്ന് ഈ കൊച്ചുകുട്ടൻ ചിന്തിക്കുകയാണ്. തുടർന്ന് ഇത് ചിന്തിച്ച് കൊച്ചുകുട്ടൻ നമ്മുടെ നാണിത്തള്ളയുടെ വീട്ടിലേക്ക് ഓടിച്ചെല്ലാണ്. ഓടിച്ചെല്ലുമ്പോ അവിടെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നാണിത്തള്ളയുടെ വീടിന്റെ മുറ്റത്തായിട്ട് പോലീസുകാർ നിന്ന് ഇവരെ തിരക്കുന്നതാണ്. അപ്പൊ കൊച്ചുകുട്ടൻ സ്വാഭാവികമായിട്ടും ചിന്തിക്കുകയാണ്, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യരെ പോലും വിശ്വസിക്കാനൊക്കെ ഇല്ല, കാരണം വയസ്സായവരെ പോലും പീഡിപ്പിക്കുന്ന കാലമാണ് എന്ന് കൊച്ചുകുട്ടൻ ചിന്തിക്കുകയാണ്. സോ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ നമ്മളെ പോലെ സാധാരണക്കാർ എന്താണ് ചിന്തിക്കുന്നത്, അത് തന്നെയാണ് അവിടെ കൊച്ചുകുട്ടനും ചിന്തിച്ചത്. തുടർന്ന് കാണുന്നത് ഈ പോലീസുകാരെ നാണിത്തള്ളയെ അന്വേഷിക്കുന്നു. നാണിത്തള്ള പോലീസുകാരുടെ മുന്നിലേക്ക് വരുന്നു. എന്നിട്ട് നാണിത്തള്ളയോട് പോലീസുകാർ കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഈ നാണിത്തള്ളയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, കാരണം നാണിത്തള്ളയ്ക്ക് ചെവി കേൾക്കില്ലായിരുന്നു. അപ്പോ നാട്ടുകാരോട് തിരിഞ്ഞ് പോലീസുകാര് ചാക്കുവിനെ കുറിച്ച് ചോദിക്കുകയാണ്. ചാക്കു എന്നത് ആ നാട്ടിലെ സമ്പന്നനായിട്ടുള്ള ഒരു പണക്കാരനാണ്. അങ്ങനെ ഈ ചാക്കുവിനെ തിരക്കിയിട്ട് പോലീസുകാര് ചാക്കുവിന്റെ വീട്ടിലേക്ക് ഇല്ലയാണ്. അങ്ങനെ ഈ ചാക്കുവിന്റെ വീട്ടിലെ ചെന്ന പോലീസുകാര് ചാക്കുവിനോട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വേറെ ആർക്കും കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ കൊച്ചുകുട്ടൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാരും ഈ ചാക്കുവും സംസാരിക്കുന്നത് ഒളിഞ്ഞിന്ന് കേൾക്കുകയാണ്. അപ്പോൾ അവരുടെ സംഭാഷണത്തിലൂടെ കൊച്ചുകുട്ടൻ കേൾക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്, ആ തള്ളയോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അവരെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക് എന്നാണ്. ഈ ഒരു സംഭാഷണത്തിൽ കുറച്ച് അപകടം വന്നിട്ട് കൊച്ചുകുട്ടൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ചാക്കുവിന്റെ അടുത്തേക്ക് എന്നിട്ട് ചാക്കുവിന്റെ ചെവിയിൽ പറയാണ് നാണിയമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് താൻ വിവരം അറിയും. അങ്ങനെ ആ 90 വയസ്സായ നാണിയമ്മയ്ക്കെതിരെ ചാക്കു പരാതി കൊടുത്ത കാര്യം നാട് മുഴുവനും അറിയുന്നു. അങ്ങനെ അവിടുത്തെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരൊക്കെ ആ ഒരു വിഷയത്തിൽ ഇടപെടുകയും ചെയ്യും. തുടർന്ന് നമ്മൾ കാണുന്നത് നാട്ടുകാർ ചാക്കുവിന്റെ വീട്ടിലേക്ക് പോകുന്നത്, ചാക്കുവിനോട് എന്താണ് കാരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഈ ചാക്കു ഒരു കാര്യം ഇവരോട് വിട്ടു പറയുന്നു. പിന്നെ കുറെ കഴിഞ്ഞ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചുകുട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുന്നതാണ്. കൊച്ചുകുട്ടനെ അറസ്റ്റ് ചെയ്തതിന്റെ റീസൺ തിരക്കുമ്പോൾ മനസ്സിലാകുന്നത് ചാക്കുവിന്റെ വീടിന്റെ മുറ്റത്തുള്ള മതിലില് കൊച്ചുകുട്ടൻ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പോലീസുകാര് കൊച്ചുകുട്ടനെ അറസ്റ്റ് ചെയ്തത്. സോ ഇത് കഴിഞ്ഞ് നാട്ടുകാര് ഈ കൊച്ചുകുട്ടനെ അറസ്റ്റ് ചെയ്തതിനെതിരെ ചാക്കുവിന്റെ വീട്ടിലേക്ക് പ്രതിഷേധവുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ചാക്കു കാര്യം പറയുന്നു, ഞങ്ങൾ കുറച്ചു പേര് ഇന്നലെ ഒരു പ്രാർത്ഥനാ യോഗം കൂടി, രാജ്യത്തിന് വേണ്ടി മരിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനാ യോഗം കൂടി. അപ്പോഴേക്ക് ആ ഒരു പ്രാർത്ഥനാ യോഗത്തിലേക്ക് ഒരു പൂവൻകോഴി വന്ന് വീണ് ആ പ്രാർത്ഥനാ യോഗം ആകെ കൊളവാക്കുകയാണ്. ആ കോഴി ആ പ്രാർത്ഥനാ യോഗത്തിനിടെ കൂവിക്കൊണ്ടേയിരുന്നു, എത്ര പറഞ്ഞിട്ടും അത് കേട്ടില്ല. അതായത് ആ കോഴി അവിടെ നിന്ന് പോയില്ല എന്ന് ചാക്കു നാട്ടുകാരോട് പറയാണ്. അതുകൊണ്ട് തന്നെയാണ് താൻ ഈ നാണിയമ്മയ്ക്കെതിരെ കേസ് കൊടുത്തിരുന്നത്. അപ്പോ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് പറയുകയാണ് സാരമില്ല, നാണിയമ്മയ്ക്കെതിരെയായിരുന്നു പരാതി കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. അപ്പോ പുറകെ നിന്നിട്ട് ചാക്കു വിളിച്ചു പറയാണ് നിങ്ങൾ ആ കൂവൽ ശ്രദ്ധയോടെ കേൾക്കണമെന്ന്. തുടർന്ന് പൂജ ചെയ്തുകൊണ്ടിരുന്ന പൂജാരിയുടെ പൂജ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു പൂവൻകോഴിയുടെ കൂവൽ കാരണം സാധിക്കുന്നില്ല. ബാങ്ക് വിളിക്കാൻ പോയ ആൾക്കെതിരെയും കൂക്കി അദ്ദേഹത്തെ ഓടിച്ചു വിടുന്നു. ജനഗണമന പാടുന്നതിനിടയ്ക്ക് പൂവൻകോഴിയുടെ കൂവല് കേട്ടുകൊണ്ട് അതും നിന്നു പോകുന്നു. അങ്ങനെ ഈ ഒരു പൂവൻകോഴിയുടെ കൂവല് അവിടെ മുഴുവനും ഭയങ്കര പ്രശ്നമായിട്ട് മാറുകയാണ്. കുട്ടികൾ പോലും ഈ പൂവൻകോഴികളെ കാണുമ്പോൾ പേടിച്ചോടുകയാണ്. അങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നൊരു യോഗം നടത്തിയിട്ട് അപ്പോ ചാക്കു പറയുകയാണ് നാട്ടിലുള്ള എല്ലാ പൂവൻകോഴികളെയും കൊന്നു കളയണമെന്ന്. അങ്ങനെ നാട്ടിലുള്ള എല്ലാ പൂവൻകോഴികളെയും പിടിച്ച് ഇവരെ കൊന്നു കളയുകയാണ്. അതിനെ വെച്ച് ഇവര് ബിരിയാണി ഉണ്ടാക്കുകയാണ്. പക്ഷെ അവർക്ക് അപ്പോഴും ഒരു പൂവൻകോഴിയെ മാത്രം കിട്ടിയിരുന്നില്ല, അത് നാണിയമ്മയുടെ പൂവൻകോഴിയായിരുന്നു. അതിനെ എവിടെയാണ് അവരെ കൊണ്ട് ഒളിപ്പിച്ചതെന്ന് ആർക്കും അറിയില്ല. പ്രശ്നമൊക്കെ അവസാനിച്ചു എന്ന് ഇവർ വിചാരിച്ചെടുത്തായിരുന്നു പിന്നെയും പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പലയിടങ്ങളിലും പല സമയത്തായിട്ട് ഈ പൂവൻകോഴിയുടെ കൂകൽ കേട്ടുകൊണ്ടേയിരുന്നു. അപ്പോ ചില മനുഷ്യർ പറഞ്ഞു ഇനി ഏതെങ്കിലും മനുഷ്യന്മാരായിരിക്കുമോ ഈ ഒരു കോഴിയുടെ ശബ്ദത്തിൽ കൂകുന്നത് എന്ന്. അങ്ങനെ ഈ ഒരു ആശയം വന്നതോടെ അവിടെ വീണ്ടും യോഗങ്ങളും ചർച്ചകളും ഒക്കെ കൂടെയാണ്. അപ്പൊ ഇവർ അവസാന ഒരു തീരുമാനത്തിലെത്തിയാണ് ഈ പൂവൻകോഴിയുടെ കൂവലിനോട് സാമ്യമുള്ള മനുഷ്യന്റെ സ്വരം കണ്ടെത്താൻ. അങ്ങനെ അവിടെയുള്ള ആണുങ്ങളെയൊക്കെ സംഘടിപ്പിച്ചിട്ട് ഈ പൂവൻകോഴിയുടെ സ്വരത്തോട് സാമ്യമുള്ള കൂവല് ഏതാണ് എന്ന് ഇവർ കണ്ടുപിടിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ പല ആൾക്കാരെ കൊണ്ട് ഇവര് കൂവിച്ചു നോക്കുകയാണ്. അവസാനം ഇവര് ആ ഒരു മനുഷ്യനെ കണ്ടെത്തുകയാണ്. ആ മനുഷ്യനെ കണ്ടെത്തിയപ്പോ ഇവരെല്ലാവരും ഞെട്ടിത്തരിക്കുകയാണ് ചെയ്തത്. കാരണം ആ ഒരു കോഴിയുടെ കൂവലിനോട് സാമ്യമുള്ള കൂവൽ എന്ന് പറയുന്നത്
നമ്മുടെ കൊച്ചുകൂട്ടന്റെ കൂകലായിരുന്നു. അങ്ങനെ കൊച്ചുകൂട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, കൊച്ചുകൂട്ടനെതിരെ നാട്ടുകാരൊക്കെ തിരിയുന്നു, കൊച്ചുകൂട്ടനെ ജ്വരം ബാധിച്ച് അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നു. അങ്ങനെ കൊച്ചുകൂട്ടനെ സമീപിച്ച കൊച്ചുകൂട്ടന്റെ സുഹൃത്തിനോടും ആ നാട്ടിലെ പ്രധാനികളോടും ഒക്കെ കൊച്ചുകൂട്ടൻ പറയുന്നുണ്ട്, എനിക്ക് ആ കോഴിയുടെ കൂകലുമായിട്ട് ഒരു ബന്ധവും ഇല്ല, എന്നെ ഇതിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കണമെന്ന്. ഇതിനിടയ്ക്ക് പോലീസുകാര് കൊച്ചുകൂട്ടനോട് ചോദ്യം ചെയ്യാൻ വരെയാണ്. അപ്പൊ കൊച്ചുകൂട്ടനോട് പോലീസുകാര് ചോദിക്കുകയാണ്, ദേശീയത ഇല്ലാത്ത ആളാണല്ലേ താങ്കൾ എന്ന്. അപ്പൊ കൊച്ചുകൂട്ടൻ പറയാണ്, അങ്ങനെയല്ല എന്ന്. കൊച്ചുകൂട്ടനോട് പോലീസുകാർ ചോദിക്കുകയാണ്, സാരജഹാംസ വെച്ചാൽ താങ്കൾ പാരഡിയായി പാടിയിട്ടില്ലേ എന്ന്. അപ്പൊ കൊച്ചുകൂട്ടൻ പറയാണ്, ഇല്ല ഞാൻ അങ്ങനെ പാടിയിട്ടില്ല. അപ്പൊ പോലീസുകാർ പറയണ, ഉണ്ട്, താങ്കൾ മൂന്നാം ക്ലാസ്സിൽ അത് പാടിയിട്ടുണ്ട്. അതിനുശേഷം കൊച്ചുകൂട്ടന്റെ ബാങ്ക് പാസ്ബുക്ക് കാണിച്ചുകൊണ്ട് പോലീസുകാർ കൊച്ചുകൂട്ടനോട് ചോദിക്കുകയാണ്, ഇതിൽ നിന്ന് 3 ലക്ഷം രൂപ ഗൾഫിലേക്ക് അയച്ചിട്ടുണ്ടല്ലോ എന്ന്. അപ്പൊ കൊച്ചുകൂട്ടൻ പറയാണ്, അതെനിക്ക് ഗൾഫിൽ പോകേണ്ട വിസ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അയച്ചതാണ്. അപ്പൊ ഈ പൈസ അയച്ച അഹമ്മദുമായിട്ട് എന്താണ് നിനക്ക് ബന്ധമെന്ന് ചോദിക്കുമ്പോ കൊച്ചുകൂട്ടൻ പറയാണ്, അതിന്റെ സുഹൃത്ത് ജലീലിന്റെ സുഹൃത്താണ് എന്ന്. അപ്പോ പോലീസുകാർ ചോദിക്കുകയാണ്, ഓഹോ അപ്പൊ നിനക്ക് ഈ ജലീലും അഹമ്മദുമായിട്ടൊക്കെയാണല്ലേ സുഹൃത്ത് ബന്ധം. അങ്ങനെ ഓഗസ്റ്റ് 14 ആകെയാണ്. അപ്പൊ അവിടെ എല്ലാവരും കൂടെ യോഗം ചേർന്ന് ഓഗസ്റ്റ് 15 വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അപ്പോ ചാക്കു പറയാണ്, ഈ ഓഗസ്റ്റ് 15 പ്രോഗ്രാമുകളൊക്കെ കുളവാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ എതിർപക്കക്കാരായിട്ടുള്ള നമ്മുടെ കൊച്ചുകൂട്ടനും നാണിയമ്മയുടെ പൂവൻകോഴിയും വെളിയിലുണ്ട്. അവർ ഈ പരിപാടികളൊക്കെ കുളവാക്കാനുള്ള സാധ്യതയുണ്ട്. കൊച്ചുകൂട്ടന്റെ അമ്മയും കൊച്ചുകൂട്ടന്റെ സുഹൃത്തായിട്ടുള്ള ജലീലും കൊച്ചുകൂട്ടനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് പുറത്തു നാട്ടിലുള്ള ഒരാളെ സമീപിക്കുകയാണ്. എന്നിട്ട് അയാളോട് പറയുകയാണ്, എങ്ങനെയെങ്കിലും ആ നാണിയമ്മയുടെ കോഴിയെ ഒന്ന് കൊന്നു തരണമെന്ന്. അദ്ദേഹം ഒരു വെടിക്കാരനാണ്. അപ്പോ ഈ എന്താ വെടിമരുന്ന് വെച്ചിട്ട് നാണിയമ്മയുടെ കോഴി എങ്ങനെയെങ്കിലും ഒന്ന് കൊന്നു തരണമെന്ന്. അങ്ങനെ അയാൾ ആ കാര്യം കേൾക്കുകയാണ്. പിന്നീട് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനമാകാം. അങ്ങനെ ഓഗസ്റ്റ് 15 പതാക ഉയർത്ത പ്രിൻസിപ്പൽ ഉൾപ്പെടെ എല്ലാവരും പതാക ഉയർത്താൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു വെടിവെച്ച് കേൾക്കുന്നു. നാട്ടുകാരും ടീച്ചേഴ്സും ഉൾപ്പെടെ എല്ലാവരും അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമ്മുടെ കൊച്ചുകൂട്ടൻ അവിടെ തളർന്ന് വീഴുകയാണ്. അപ്പോഴത്തേക്ക് അതുവഴി ഒരു നടന്നു പോയ ഒരു കോഴിയോട് കൊച്ചുകൂട്ടൻ ചോദിക്കുകയാണ്, നീ ആ നാണിയമ്മയുടെ കോഴിയാണല്ലേ. അപ്പൊ ഈ കൊച്ചുകൂട്ടനെ നോക്കി ചിരിച്ചുകൊണ്ട് നടന്നു പോകുന്ന ഈ ഒരു കോഴിയുടെ മുന്നിൽ വെച്ചിട്ട് ഈ ഒരു നോവൽ അവസാനിക്കുകയാണ്. വളരെ രസകരമായിട്ടുള്ള ഒരു നാടോടി കഥയിലൂടെയാണ് നമ്മൾ ഉണ്ണിയാറ് കൊണ്ടുപോയത്. പക്ഷെ ഈ കഥയിലെ പല ഭാഗങ്ങളിലായിട്ടും ഓരോ ഒളിയമ്പുകൾ മറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ കാലത്തിലെ രാഷ്ട്രീയ ബോധത്തിനെതിരെയും ജനാധിപത്യ ബോധത്തിനെതിരെയും പ്രതികരണ ശേഷിക്കെതിരെയും ഒക്കെ ഒരു ആക്ഷേപഹാസ്യം ഒളിച്ചു വെക്കാനായിട്ട് കഥാകൃത്തിന് സാധിക്കുന്നുണ്ട്. ഒരു നർമ്മത്തോടെ മാത്രം വായിച്ചു തീർക്കേണ്ട ഒരു നോവലല്ല ഇത്. മറിച്ച് നമ്മളും പല സാഹചര്യങ്ങളിൽ ചോദ്യം ചെയ്യേണ്ട സാഹചര്യങ്ങളെ ചോദ്യം ചെയ്യാണ്ട് മാറി നിൽക്കുന്ന അവസ്ഥകൾ വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം ഈ ഒരു പൂവൻ കോഴിയെ പോലെ കൂകുകയാണ് നമ്മളും ചെയ്യേണ്ടത്. തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു നോവലാണിത്. പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് ഉണ്ണിയാർ എഴുതിയ നോവലാണ് പ്രതി പൂവൻ കോഴി എന്ന്. സോ എല്ലാവർക്കും ഈ ഒരു പുസ്തകം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.